ഇത് ആരംഭിക്കുന്നു മ്യൂസിക് വിത്ത് ബോഡി മസിൽസ്. എളുപ്പല്ലോ ഈ ആദ്യം ഓരോ സാധനങ്ങൾ കിട്ടാൻ. ഇപ്പൊ കിട്ടിയവർക്ക് നല്ല പണിയെടുത്തിട്ടുണ്ടാവൂലേ? താൻ തൊട്ടെന്റെ പാഞ്ചി പറയണേ. താൻ വിചാരിച്ചത് വെള്ളയപ്പങ്ങാടിയിൽ വെള്ളയപ്പം ഉണ്ടാക്കണ പോലെ ടീം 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 എന്ന് പറഞ്ഞുണ്ടാക്കിയതാ. ഇത് കഷ്ടപ്പെട്ടെന്നെ കിട്ടുള്ളൂ. നിങ്ങൾ ഖത്തറിൽ അഫോർഡബിൾ റേറ്റിന് ഒരു കിടിലൻ ജിം അന്വേഷിച്ചെടുക്കുന്നവരാണോ? അതും സർട്ടിഫൈഡ് ട്രെയിനേഴ്സും കിടിലൻ ഓഫേഴ്സ് ഒക്കെ ഉള്ള ജിം എന്ന് ഇപ്പൊ തന്നെ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോട്ടോ. ഞാനിപ്പോൾ ഉള്ളത് ഖത്തറിൽ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്ത വൂൾഫ് ജിമ്മിലാണ്. ഓരോ എക്സസൈസിനും പെർട്ടിക്കുലർ ഫോം ഉണ്ട് അല്ലേ? അത് കറക്റ്റ് ആയാലാണ് നമ്മൾ ചെയ്യുന്ന എക്സസൈസ് കറക്റ്റ് മസിലിൽ കിട്ടുള്ളൂ അല്ലെ? ഇവിടെ ഇപ്പൊ അടിപൊളി ഓഫേഴ്സ് ഓൺഗോയിങ് ആണ്. പേഴ്സണൽ ട്രെയിനിങ്ങിന് ഹാഫ് പ്രൈസേ വരുന്നുള്ളൂ ഈ മാസം ജോയിൻ ചെയ്യുന്നവർക്ക്. 500 റിയാൽ. ജിം മെമ്പർഷിപ്പിനാണെന്നുണ്ടെങ്കിൽ 1 month 200 റിയാലും 3 months ആണെങ്കിൽ 450 റിയാൽ. 1 day ഫ്രീ ട്രയലും വിശാലമായിട്ടുള്ള കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. ലൊക്കേഷൻ ദ വൂൾഫ് ജിം, ഡി റിംഗ് റോഡ്, നുവായിജ, അൽ ഹിലാൽ.